ഹായ് ഫ്രണ്ട്സ്, ഹൗസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പ്രയോജനം തരുന്ന വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കഷായമായിട്ടാണ്. കഷായം എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണുന്നതിന് മുമ്പ് ഇതിൽ ചേർത്തിരിക്കുന്ന 3 ഇലകളെ പരിചയപ്പെടാം. ആദ്യമായിട്ട് ആടലോടകത്തെ പറ്റി പറയാം. ആടലോടകത്തെ പറ്റി പറയുകയാണെങ്കിൽ ഈ സസ്യത്തിന്റെ ഇല, പൂവ്, വേര് എന്നിവ ഔഷധ ഗുണമുള്ള ഭാഗങ്ങളാണ്. ചുമ, തുമ്മൽ, കഫക്കെട്ട്, ശ്വാസമുട്ട്, ആസ്മ എന്നിവയ്ക്കും പനി, ഛർദി, കഫപിത്ത ദോഷങ്ങൾ, വായുക്ഷോഭം, വയറുവേദന എന്നിവയെ ശമിപ്പിക്കാനാണ് ആടലോടകം പ്രധാനമായും ഉപയോഗിക്കുന്നത്. പനിക്കൂർക്കയെ പറ്റി പറയുകയാണെങ്കിൽ പണ്ടൊക്കെ പനിക്കൂർക്കയില്ലാത്ത വീടുകൾ ഉണ്ടായിരുന്നില്ല. നിരവധി രോഗങ്ങൾക്കുള്ള മരുന്നാണ് പനിക്കൂർക്ക. ഇലയാണ് പ്രധാന ഔഷധഭാഗം. ഇതിനെ സർവ്വരോഗ ശമനി എന്നറിയപ്പെടുന്നു. പണ്ടൊക്കെ കുട്ടികൾക്കുണ്ടാകുന്ന ഏതൊരു അസുഖത്തിനും പ്രതിവിധിയായിരുന്നു പനിക്കൂർക്ക. തുളസിയെ പറ്റി പറയുകയാണെങ്കിൽ തൊണ്ടവേദന, ചുമ, ഉദരരോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, കൃമിശല്യം, ജ്വരം, ജലദോഷം, മൂക്കടപ്പ് എന്നിവയ്ക്കൊക്കെ തുളസി ഉപയോഗിച്ചു വരുന്നു. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ: ആടലോടകത്തിന്റെ തളിരില, പിന്നെ വേണ്ടത് തുളസിയില, പിന്നെ വേണ്ടത് ചെറിയ ഉള്ളി, പിന്നെ പനിക്കൂർക്ക ഇല. പനിക്കൂർക്ക ഇലയെന്നും പറയും, ചിലര് ഞവര ഇലയെന്നും പറയും. പിന്നെ വേണ്ടത് നമുക്ക് ചുക്കുപൊടിയാണ്. 1 ടേബിൾ സ്പൂൺ ചുക്കുപൊടിയും 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. പിന്നെ വേണ്ടത് നമുക്ക് പനങ്കരിപ്പട്ടി. ഇത് മധുരത്തിന് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഈ ഗ്ലാസ്സിന് 250 ml ഗ്ലാസ്സിന് നമ്മൾ 5 ഗ്ലാസ് വെള്ളം എടുക്കുക. ഇതിപ്പോൾ നമ്മൾ 5 ഗ്ലാസ് വെള്ളം എടുത്ത് ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചതച്ച് എടുത്ത് വെച്ചിരിക്കുന്ന കുരുമുളക് ചേർത്ത് കൊടുക്കാം. എടുത്ത് വെച്ചിരിക്കുന്ന ചുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞെടുത്തിരിക്കുന്നത് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആടലോടകം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് തുളസിയില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് പനിക്കൂർക്ക ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പം തിളച്ച് വരുന്നുണ്ട്. ഇത് നമുക്ക് അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് തിളപ്പിച്ചെടുക്കാം. ഒരു 5 ഗ്ലാസ് വെച്ചിരിക്കുന്ന നമുക്ക് ഒരു ഗ്ലാസ് വറ്റിപ്പോണം. അങ്ങനെ 4 ഗ്ലാസ് നമുക്ക് കിട്ടണം. അതിനായിട്ട് നമ്മൾ അടച്ചു വെച്ച് ചെറിയ തീയിലിട്ട് വേവിക്കാം. അതിലേക്ക് നമുക്ക് പനങ്കരിപ്പട്ടി ചേർത്ത് കൊടുക്കാം. ഇതില്ലാത്തവർക്ക് പനങ്കൽക്കണ്ടും ഇതിന് പകരമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്.
ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.